ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്, ഒരു വീട്ടിൽ പൈപ്പ് പൊട്ടിയിട്ട് രാവിലെ പോയിട്ട് ഞങ്ങൾ വൈകുന്നേരമാണ് തിരിച്ചു വന്നത്. അപ്പോൾ അതിനുള്ള കാരണങ്ങളും ഒക്കെ നമ്മൾ ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. അപ്പോൾ നിലവിൽ ഞാനൊരു ഷോർട്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ ഡീറ്റെയിൽസ് ആയിട്ട് എനിക്ക് പറയാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഇവിടുത്തെ എന്താ പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ 2000 ലിറ്റർ കപ്പാസിറ്റി വരുന്നൊരു വലിയ സിമെൻറ്റ് ടാങ്കാണ്. അപ്പോൾ അതിൽ വെള്ളം നിൽക്കുന്നില്ല. ഒരു ദിവസം അടിക്കുകയാണെങ്കിൽ അവർക്ക് ശരിക്കും പറഞ്ഞാൽ രണ്ടോ ദിവസമൊക്കെ നിൽക്കുന്നതാണ്. 2000 ലിറ്ററിന് മേലെ വരുന്ന കപ്പാസിറ്റി വരുന്ന ടാങ്കാണ്. പക്ഷേ ഒരു ദിവസം പോലും നിൽക്കുന്നില്ല. രാവിലെ അടിച്ച് കഴിഞ്ഞാൽ വൈകുന്നേരത്തേക്ക് വറ്റണം. അങ്ങനെ 3-4 ദിവസമായി ഈ കംപ്ലയിൻറ്റ് തുടങ്ങിയിട്ട് കേട്ടോ. പക്ഷേ ഇത് ശരിക്കും പറഞ്ഞാൽ അതിന് മുമ്പ് കുറേ മാസങ്ങൾക്ക് മുമ്പ് ഈ സാധനം പൊട്ടിയിട്ടുണ്ട്. ചെറിയ രീതിയിൽ വെള്ളം ഇതിൻ്റെ ഫൗണ്ടേഷൻ്റെ ഉള്ളിലേക്ക് പോവുകയാണ്. അപ്പോൾ അത് കൂടുതലായി അങ്ങനെ വന്നിട്ടാണ് ഇത് അറിഞ്ഞത് കേട്ടോ. അപ്പോൾ സാധാരണ ഒരു പൈപ്പ് പൊട്ടിയതായതുകൊണ്ടാണ് ഞാൻ ആദ്യം തന്നെ അത് വീഡിയോ എടുക്കാറുന്നത്. പൊളിച്ച് കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ ഈ തറൻ്റെ ഉള്ളിൽ, കാരണം ഇത് കണ്ടുപിടിക്കാൻ ഞങ്ങൾക്ക് വന്ന 2-2.5 മണിക്കൂർ വന്നു. കാരണം ഇതിൻ്റെ ഉള്ളത്തെ കല്ല് മാറ്റി ഇത് എവിടുന്നാണ് വരുന്നത്, ആദ്യം എടുക്കുന്നതിൻ്റെ ഉറവ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. ഏത് ഭാഗത്ത് നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റില്ല. അപ്പോൾ നിലവിൽ എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഈ കൈമതിലിൻ്റെ ഉള്ളിൽ കൂടിയാണ് ഇവർ ഈ പൈപ്പ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ ഈ പൈപ്പ് എന്താ വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഉള്ളിലൊരു വേരുണ്ട്. നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാക്കാൻ പറ്റും. ഒരു വലിയൊരു വേര് ആ അറ്റത്തുണ്ട്. അപ്പോൾ ഈ വേര് ഈ അപ്പുറത്തൊരു മൂച്ചുണ്ട്. ആ മൂച്ചിൻ്റെ വേര് ഇങ്ങനെ കറക്റ്റായിട്ട് വലിഞ്ഞ് ആ പൈപ്പിലാണ് പൊട്ടിച്ചു. അപ്പോൾ പൊട്ടിച്ച സമയത്ത് എന്താ വെച്ച് കഴിഞ്ഞാൽ അത് വെള്ളം അങ്ങനെ നിലവിൽ പൊട്ടുണ്ടായിരുന്നു. പക്ഷെ അത് കുറച്ചുകൂടി കഴിഞ്ഞപ്പോൾ വെള്ളം വന്നിട്ട് അങ്ങനെ ഫുള്ളായി പൊട്ടി തറൻ്റെ ഉള്ളിൽ കൂടി അങ്ങനെ പോകരുത്. അപ്പോൾ നമുക്ക് എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നിസ്സാരമായൊരു പൈപ്പ് പൊട്ടീന് നമുക്ക് ഇവിടെ വേണമെന്നുണ്ടെങ്കിൽ കപ്ലിങ് അടിച്ചിട്ട് പോവാം. ഈ വേരിൻ്റെ അവിടുന്ന് എടുത്തിട്ട് ചെറുതായിട്ട് കപ്ലിങ് അടിച്ച് പോവാം. പക്ഷേ നമ്മൾ ഈ ഇൻ്റർലോക്കും ഇതൊക്കെ പൊളിച്ചുകൊണ്ട് ഇനി ആ ക്ലയൻറ്റിന് ഇനിയൊരു കംപ്ലയിൻറ്റ് അങ്ങനെ വരാൻ പാടില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇനി അതവിടെ പൊട്ടിച്ച് പിന്നെ ആ ക്ലയൻറ്റിന് പിന്നെയൊരു പൈസ ചിലവ് വരാൻ പാടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ എന്ത് ചെയ്തു, കുറച്ചുകൂടി ഇൻ്റർലോക്ക് എടുത്തിട്ട് ഈ പൈപ്പ് എവിടുന്നാണ് വരുന്നത് നോക്കി. അപ്പോൾ നമ്മൾ ഈ പൈപ്പ് വരുന്നത് ഈ സൈഡിൽ നിന്ന്, അതായത് ഫ്രണ്ട് അതിൻ്റെ വരുന്ന ഭാഗം നമ്മൾ കണ്ടുപിടിച്ചു. കാരണം ഒരു ലെങ്ത്തോളം നമുക്ക് ഈ പൈപ്പ് മാറ്റണം. അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ നിന്ന് പിന്നെ എൽബോ ഇട്ടിട്ടൊക്കെയാണ് ഫിറ്റിങ്സ് ഇട്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ പണ്ടത്തെ പ്ലംബിംഗ് ആണ്, അതിന് കുറ്റമൊന്നും പറയാൻ പറ്റില്ല. അന്നത്തെ കാലഘട്ടങ്ങളിൽ അങ്ങനെ ആയിരിക്കും പ്ലംബിംഗ് ഉണ്ടാവുക. അത് ഇപ്പോഴത്തെ രീതിയിലൊന്നും അല്ലായിരിക്കും പ്ലംബിംഗ്. അന്നത്തെ രീതിയിലാണ്. ഈ കാണുന്ന മൂച്ചിൻ്റെ വേരാണ് കേട്ടോ ഈ പ്രശ്നങ്ങളൊക്കെ കാരണം. അപ്പോൾ എന്തായാലും ക്ലൈൻറ്റ് ഇതൊക്കെ ചോദിച്ച് നമ്മളിത് റെഡിയാക്കിയിട്ട് പറഞ്ഞപ്പോൾ ക്ലൈൻറ്റ് ഓക്കെ, ഞങ്ങൾ അത് ശരിയാക്കി കറക്റ്റാക്കി തന്നാൽ മതി എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ അങ്ങനെ ആ പൈപ്പൊക്കെ കണ്ടുപിടിച്ചു. പൈപ്പ് കണ്ടുപിടിച്ചപ്പോൾ വേറെ എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു പണി എടുക്കുന്ന സമയത്ത് ഇത് കണ്ടുപിടിക്കുമ്പോഴേക്കാളും ടിസ്റ്റാണ് ഇത് നമുക്ക് ഓരോ സൈഡിൽ പോകുമ്പോൾ ഓരോരോ രീതിയിലുള്ള പൈപ്പിംഗ് ആയിരിക്കും. അപ്പോൾ ചിലപ്പോൾ അവിടെ നമ്മൾ വിചാരിച്ച പോലത്തെ പൈപ്പല്ലായിരിക്കും. നമ്മൾ ആദ്യം വിചാരിക്കുന്നതിൻ്റെ അപ്പർ സൈഡിൽ അങ്ങനെ കണക്ഷൻ കൊടുത്തിട്ടുണ്ടാവും. അപ്പോൾ അങ്ങനെയാണ്. പക്ഷേ അങ്ങനെ ഒരിക്കലും അല്ല. ഇത് കുറേ വ്യത്യാസങ്ങളുണ്ട്. ഓരോ സ്ഥലത്തേക്കും ഓരോരോ ഐഡിയയിലാണ് കൊണ്ടുപോയിരിക്കുന്നത് കേട്ടോ. നമുക്ക് നിസ്സാരമായിട്ട് തോന്നും ഇത് കാണുമ്പോൾ. അപ്പോൾ നമ്മളെന്താ വെച്ച് കഴിഞ്ഞാൽ ഇവിടെ ഇൻഡിക്കേപ്പ് അടച്ചിട്ട് ഏത് ഭാഗത്താണ് വെള്ളം വരുന്നില്ല എന്ന് നമുക്ക് നോക്കണം. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇത് നമ്മൾ കണക്ഷൻ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ കറക്റ്റ് ആവും. കാരണം ഇതിൻ്റെ ഇപ്പുറത്തെ സൈഡിൽ വർക്ക് ഏരിയ ഉണ്ട്. അപ്പോൾ അത് പിന്നീട് എടുത്തതാണ്. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ കൂടിയൊക്കെ ഇട്ടുക്കണമെന്ന് നമുക്ക് അറിയാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ ഭാഗത്തെ ടേപ്പും കാര്യങ്ങളൊക്കെ നോക്കണം. അപ്പോൾ നമ്മളിവിടെ ചാലൊക്കെ കീറിയിട്ടുണ്ട് കേട്ടോ. പൈപ്പ് ഇടാൻ വേണ്ടിയിട്ട് ചാല് കീറിയിട്ടുണ്ട്. അപ്പോൾ ഇനി എന്തായാലും ചാല് കീറിയിട്ട് ഞാൻ അതിൽ പൈപ്പ് ഇടണം. അപ്പോൾ നമ്മൾ നോക്കുന്ന സമയത്ത് എന്താ വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ അപ്പുറത്തൊരു വാഷിംഗ് മെഷീനും അതേപോലെ തന്നെ ഒരു സിങ്കും വരുന്നുണ്ട്. സിങ്ക് പറഞ്ഞാൽ കൊട്ടത്തളം പോലത്തെ സംഭവം വരുന്നുണ്ട്. അപ്പോൾ അതിൽ വെള്ളം വരുന്നില്ല, അതേപോലെ വാഷിംഗ് മെഷീനും വരുന്നില്ല. അപ്പോൾ നമ്മൾ ഓക്കെ, നമുക്ക് അപ്പോൾ ഇവിടുന്ന് വരുന്ന പൈപ്പ് ഒന്ന് കണ്ടുപിടിക്കണം. കാരണം അത് ഏത് ഭാഗത്തു നിന്നാണ് വരുന്നത് അറിയില്ല. ഞങ്ങൾ കുറേ മാന്തി ലാസ്റ്റ് ഈ സ്റ്റെപ്പ് പൊളിക്കേണ്ടി വരും കേട്ടോ. സ്റ്റെപ്പ് പൊളിക്കുക പറഞ്ഞാൽ ആ പൈപ്പ് പോകുന്നത് എവിടേക്കും അറിയുന്നില്ല. കാരണം ഈ സൈഡിൽ കാണുന്ന പൈപ്പ് അപ്പുറത്തെ സൈഡിൽ കാണുന്നില്ല. അത് ഉള്ളിൽ കൂടിയാണ് ഇത് പോയിരിക്കുന്നത്. സ്റ്റെപ്പ് പൊളിക്കാതെ നിവർത്തിയില്ല. പല സബ്സ്ക്രൈബേഴ്സും പറയുന്നുണ്ടാവും അതിൽ ഓപ്പണായി കൊടുത്തിട്ട് ഇങ്ങനെയൊക്കെ കൊടുക്കാറില്ലേ. പക്ഷേ നമുക്ക് ഈ പൈപ്പ് കാണുന്ന വരെ എവിടെയെന്ന് വെച്ചിട്ട് നമ്മൾ കൊടുക്കുക. നമ്മൾ കുറേ മാന്തി നോക്കി. ഒന്നാമത് കളക്കുന്ന സമയത്ത് നമുക്ക് അറിയുന്നില്ല. ഒന്നാമത് അതിൻ്റെ ഉള്ളിൽ ഫുള്ള് വേരും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ നമ്മൾ ആ പൈപ്പ് കണ്ടുപിടിച്ചു. ആ പൈപ്പ് കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ അവിടെ ഈ കാണുന്ന പൈപ്പ് നമുക്ക് സ്ട്രെയിറ്റ് നമ്മൾ കുറേ കളച്ച് നോക്കി. നമ്മൾ ഏകദേശം നോക്കുമ്പോൾ ഇവിടെ അല്ലേ വരുന്നത്, പക്ഷേ സംഭവം ആ അറ്റത്താണ് വരുന്നത്. അപ്പോൾ കുറേ മാന്തി നോക്കിയിട്ടൊന്നും കാണാനില്ല. അപ്പോൾ സംഭവം പൈപ്പ് കണ്ടു. ഈ കാണുന്ന പൈപ്പുകളൊക്കെ ഇട്ട് ക്ലിയർ ചെയ്ത് കേട്ടോ. അപ്പോൾ ഇതിനെക്കാട്ടും വലിയ ട്വിസ്റ്റ് എന്താ വെച്ച് കഴിഞ്ഞാൽ ഇത് എല്ലാം കണ്ട് ചെയ്തപ്പോൾ ഉള്ളിലത്തെ ഡൈനിങ് ഹാളത്തെ ബേസിനിൽ വെള്ളം വരുന്നില്ല. അതെന്താ വെച്ച് കഴിഞ്ഞാൽ ആ പൈപ്പ് വേറെ ലെവലിൽ കൂടിയാണ് പൈപ്പ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ അതിനെക്കാട്ടിലും വലിയ തലവേദനയായി വേണമെങ്കിൽ ബാക്കി എല്ലായിടത്തും വെള്ളം വരുന്നത് ഡൈനിങ് ഹാളത്തെ അവിടേക്ക് വെള്ളം വരുന്നില്ല. അപ്പോൾ അതെന്താ സംഭവം കഴിഞ്ഞാൽ അത് ഇതിൻ്റെ ഉള്ളിൽ കൂടിയൊക്കെ ഏതൊക്കെ ലൈനിൽ കൂടി പൈക്കാണ് കേട്ടോ. അപ്പോൾ നമ്മളിവിടെ ഒരു വാട്ടർ അതോറിറ്റിയിലെ പൈപ്പ് ഉണ്ടായിരുന്നു. ആ പൈപ്പ് കൊണ്ട് ഈ കാണുന്ന ടീ ഇട്ടിട്ട് ആ പൈപ്പ് കണക്ഷൻ അതിൽ കൊടുത്തിട്ടാണ് അവിടേക്ക് വെള്ളം വന്നത് കേട്ടോ. ആ ഏരിയയിലേക്ക് വെള്ളം കയറ്റി വിട്ടത്. പിന്നെ അതിനെ പുറമെ ഇതിൻ്റെ പഴയൊരു പൈപ്പ് വേര് വന്ന ഭാഗം ഉണ്ടല്ലോ, ആ ഭാഗത്തുള്ള പൈപ്പ് നമ്മൾ ക്യാപ്പ് ഇട്ട് അടച്ചു വെച്ചിട്ടുണ്ട്. ഇനി അതിൽ കൂടി ഇനി ഒരു വെള്ളമോ കാര്യങ്ങളൊന്നും വരാതിരിക്കാൻ വേണ്ടി അത് പക്കാക്കി വെച്ചിട്ടുണ്ട്. ഇനി വേരും കാര്യങ്ങളൊന്നും കയറില്ല അതിൽ കൂടി.
അപ്പോൾ ഒരു വിധത്തിലുള്ള പ്രശ്നങ്ങളൊക്കെ തീർന്നു. ഇനിയിപ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ ക്ലയൻറ്റിന് ഒരു നഷ്ടം വന്നു കഴിഞ്ഞാൽ ഇതൊക്കെ തിരിച്ച് റീസെറ്റ് ചെയ്യണം. കാരണം അത് വേറെ നിവർത്തിയില്ല. കാരണം ഞങ്ങളെ കൊണ്ട് എന്തായാലും അത് പറ്റില്ല. കാരണം അത് അമ്മാതിരി പൊളിയാണ് പൊളിച്ചേക്കുന്നത്. അപ്പോൾ അതിനൊരാളെ കൊടുത്തിട്ട് ഇതാ കംപ്ലീറ്റും പഴയ പോലെ സെറ്റാക്കിയിട്ടുണ്ട് കേട്ടോ. എല്ലാ ഏരിയ അതേപോലെ ഇൻ്റർലോക്കും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾക്ക് അത് കപ്ലിങ് അടിച്ച് പോരേണ്ട ഇതുള്ളൂ. പക്ഷേ നോക്കി ഇങ്ങനെ ചെയ്തിട്ട് പിന്നെ അത് പൊട്ടിപ്പോന്നു കഴിഞ്ഞാൽ ക്ലയൻറ്റിന് പിന്നെയും നഷ്ടമാണ്. പിന്നെയും അതേപോലെ പിന്നെ ഇതേപോലെ ഇൻ്റർലോക്ക് എടുക്കണം. അപ്പോൾ നമ്മൾ ചെയ്യുമ്പോൾ ഒരു കുറച്ച് ഇത് ചെയ്യുക. കാരണം ഞങ്ങൾ എടുക്കുന്ന സമയത്ത് ഉച്ച വരെയൊക്കെ ആ ഇൻ്റർലോക്ക് പൊളിച്ചെടുത്ത് ഒക്കെ ചെയ്തു. അപ്പോൾ പിന്നെ ഞങ്ങൾക്ക് ആ കൂലി വാങ്ങി പോരുമ്പോൾ ആ കപ്ലിങ് അടിച്ച് പോരുന്നേക്കാളും നല്ലതല്ലേ ഞങ്ങൾക്ക് അത് ഫുൾ സെറ്റാക്കി വരുന്നത്. പിന്നീട് ആ ക്ലയൻറ്റ് നമ്മളെ അവരൊന്ന് പിന്നെയും പൊട്ടിക്കഴിഞ്ഞാൽ ക്ലയൻറ്റ് നമ്മളെ ഒരു മാസം കഴിഞ്ഞ് പിന്നെയും പൊട്ടിക്കഴിഞ്ഞാൽ നമ്മളെ തന്നെ വിളിക്കുക, വേറെ ആരും വിളിക്കില്ല. അപ്പോൾ അത് ക്ലയൻറ്റിന് എന്തായാലും സന്തോഷമായി, നമ്മളെ വർക്കിനോട് നമ്മൾക്കൊരു സന്തോഷമായി. കാരണം എടുത്ത പണി ഇതെന്താ വെച്ചാൽ ആ ദിവസം ഞങ്ങൾക്ക് നല്ല രീതിയിൽ ഒക്കെപ്പാടെ ടെൻഷൻ, കാരണം ഇത് കണ്ടുപിടിക്കാനുള്ള ടെൻഷൻ ഉണ്ടായിരുന്നു. അതിനേക്കാൾ ഉൾപ്പെടെ ഞങ്ങളെ അധ്വാനം നല്ല രീതിയിൽ അധ്വാനിച്ചിട്ടുണ്ട്. 3 ആൾ നല്ല രീതിയിൽ അധ്വാനിച്ചിട്ടുണ്ട്. കാരണം ഇത് നല്ല രീതിയിൽ എടുക്കേണ്ടി വന്നു. കാരണം ഇത് നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റുന്നില്ല. കുറേ മാന്തിയിട്ടാണ് നമ്മൾ അവസാനം ആ ഏരിയ കണ്ടുപിടിച്ചത് കേട്ടോ. അപ്പോൾ ഇങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ നമ്മളെ പ്ലംബിങ് രീതിയിൽ വരുന്നതാണ്. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാക്സിമം എല്ലാവരും ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മൾ ഒരുപാട് എഫർട്ട് എടുത്തിട്ടാണ് ഓരോ വീഡിയോസ് നിങ്ങളിലേക്ക് എത്തിക്കുന്നത് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടാൻ നേരത്തെ പറഞ്ഞ പോലെ ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ എന്തെങ്കിലും ഡൗട്ടുകളോ എനിക്ക് എന്തെങ്കിലും മിസ്റ്റേക്കുകളോ പറ്റി തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണുന്നവരെ ബൈ.